ഹലോ അസ്സാം വലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അവിലുണ്ടാക്കുന്ന റെസിപ്പി വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. എൻ്റെ ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ. ഉമ്മാക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ഇതുപോലെ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ചക്കറി ഇഷ്ടമുള്ളത് എടുക്കുക കേട്ടോ. അതിന് നമുക്ക് ഏതെല്ലാം പച്ചക്കറി ഇടാൻ പറ്റുക വെച്ചാൽ അതിനൊക്കെയായിട്ടില്ല ഇതുപോലെ നീളത്തിൽ മുറിച്ച് വെക്കാം. ഇഷ്ടമുള്ള പച്ചക്കറി എടുക്കുക. ഞാൻ എടുത്തത് ഇതൊക്കെയാണ് കേട്ടോ. ഒരു പാത്രം അടുപ്പത്ത് വെച്ചാലേക്ക് 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ കേട്ടോ, ഓയിലൊന്നല്ല. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ചേന, പച്ചക്കായ്, മുരിങ്ങക്കോല്, ഉരുളക്കിഴങ്ങ്, വെള്ളരിക്ക, കുമ്പളങ്ങ, ക്യാരറ്റ്, ബീൻസ്. ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഒരു 4 പച്ചമുളകും മുറിച്ചിടുന്നുണ്ട് കേട്ടോ. നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകാണ്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ വെളിച്ചെണ്ണയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ ഒന്ന് എല്ലാം കൂടി ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് നല്ലപോലെ കുഴഞ്ഞിട്ടാണ് കിട്ടേണ്ടതെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉടഞ്ഞു കിട്ടും. ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഈ പച്ചക്കറിയിലുള്ള വെള്ളത്തിൽ തന്നെ കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. നമുക്ക് കഴുകിയെടുക്കുമ്പോൾ ഇതിലേക്കുള്ള വെള്ളം ഉണ്ടാവും. അത് തന്നെ കേട്ടോ ഞാൻ എല്ലാം മിക്സ് ചെയ്തിട്ട് അതിൽ തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തില്ല. പക്ഷേ ഇതിലേക്ക് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം പച്ചക്കറിയിലുള്ള വെള്ളം അങ്ങനെ ഇറങ്ങി വന്നതാണ്. ആ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ വെന്ത് വന്നത്. ഈ കഷ്ണങ്ങളൊന്നും ഉടയാത്ത വിധത്തിൽ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ എല്ലാം ഉടഞ്ഞു പോകും കേട്ടോ. നമ്മൾ നല്ല ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാനുണ്ട് കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തത്. ഒരു ചെറിയ സ്പൂണ് നല്ല ജീരകം എടുക്കുന്നുണ്ട് കേട്ടോ. അത് തേങ്ങയിലത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ 5 ചെറിയ ഉള്ളി എടുക്കുക, 3 വെളുത്തുള്ളിയിൽ അല്ലിയും പിന്നെ അതിനൊക്കെ ഒരു പച്ചമുളകും ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ചതച്ചെടുത്തിട്ട് വരിക. പിന്നെ നിങ്ങൾക്ക് പച്ചക്കറിയിലും കൂടുതലാണെങ്കിൽ തേങ്ങയോ ഉള്ളിയൊക്കെ കൂടുതൽ എടുക്കുക കേട്ടോ. പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കേണ്ട, ഒന്ന് ചതച്ചെടുക്കുക വേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് വേവിച്ച് വെച്ച പച്ചക്കറിയിലേക്ക് ചേർക്കാം കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ കിട്ടേണ്ടത്. തേങ്ങയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 2-3 സ്പൂണ് തൈരാണ് കേട്ടോ. ഞാൻ ഒരു 3 സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കുകയും ചെയ്യണം. പക്ഷേ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാനും പാടില്ല. മൂടി വെച്ച് 2-3 മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിൽ 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഞാൻ പച്ച വെളിച്ചെണ്ണ കേട്ടോ. 2 സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഈ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ടേസ്റ്റ് ഏറിയ അവിൽ റെഡിയായി കേട്ടോ. ഉമ്മക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഉമ്മക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇത്. ഞാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒരുപാട് ഇഷ്ടമാവും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.